വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതും. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണണം കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോ ഇത്രയും ടോയ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ മടിയൊക്കെ നിറഞ്ഞിട്ട് എൻ്റെ മുഖവും കൂടി നിങ്ങൾ കാണാൻ പറ്റുന്നില്ലല്ലേ. അപ്പം അത്രയും ടോയ്സ് ഉണ്ട്. പിന്നെ ഞാനും നല്ല സന്തോഷത്തിലാണ് ഇത് തുറക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കാണിച്ചു തരാമെന്ന് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാൻ പോകുന്ന ഒരു ഡോളാണ്. അപ്പോൾ ഈ ഡോള് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് നല്ല ഒരു കുഞ്ഞു വാവയാണ്, എൻ്റെ കുഞ്ഞു വാവ. ഇതിന് പേരിടണം എന്ന് ആലോചിച്ച്, പക്ഷെ പേരൊന്നും എനിക്ക് കിട്ടിയിടോ. അതാണ് പ്രശ്നം കേട്ടോ. ഒരു ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ, പിന്നെ ഐസ് ഉണ്ട് കഴിക്കാൻ, പിന്നെ 2 ഐസ്ക്രീം ആൻഡ് മിഠായിസ് ആൻഡ് പൊക്കോള. അപ്പം ഇതെൻ്റെ സ്വന്തം പക്കുട്ടി കുഞ്ഞു മുഖട്ടി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, ക്യൂട്ട് മുഖമൊക്കെ. എൻ്റെ കാല് വശം കമ്പി കൊണ്ട് കെട്ടിച്ചിരുന്നു കേട്ടോ. ഒരു ഭംഗിയുണ്ടല്ലോ അതിനെ കാണാനൊക്കെ. കമ്പി കൊണ്ട് കെട്ടി വെച്ചപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ശരിക്കും ഇങ്ങോട്ടാണ് എടുക്കാൻ പറ്റിയില്ലടോ. ഞാൻ എത്ര ശ്രമിച്ചിട്ടോ അത് എടുക്കാനേ പറ്റിയിട്ട് കേട്ടോ. നല്ലൊരു പാക്കുട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പാക്കുട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഐസ് ഉണ്ട് കേട്ടോ. മിഠായിയാണ് തോന്നുന്നത്. പിന്നെ ഐസ്ക്രീം ഒക്കെ ഉണ്ട്. ഐസ്ക്രീംസ് ഉണ്ട്. ഇനി ഞാൻ എടുത്താണ്. ഇനി അടുത്ത ടോയ്സിലേക്ക് നമുക്ക് പോകാം. അപ്പോ ഇത് എറ്റക്കുട്ടികൾ പോലെ ഉണ്ട്, മറ്റേതും ഇതും. ഇത് വേറെ ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോ ഇത് ഞങ്ങള് അത് പൊട്ടിക്കുമ്പോ കാണിച്ചു തരുന്നു കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത് പോകാം. അപ്പോ ഇതാണ് ഇനി അടുത്തത്. ഇത് കണ്ടോ, ഇത് പാട്ടൊക്കെ പറഞ്ഞ് വായിക്കരുത്. കാണിച്ചു തരാം കേട്ടോ. ഇത് ഓഫാക്കാം. അപ്പൊ ഇതാട്ടോ. അപ്പൊ അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോയ് ആണ്. ഞാൻ ഉപ്പച്ചിനോട് 1 കിണ്ടാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ 2 കൊടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ അതെന്താ കാണിച്ചു തരാം. അപ്പൊ ഇത് ഒരു ബാർബിയാണ്, സ്കിൻ ബാർബി ട്ടോ. അതിനൊരു കുട്ടിയുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കുട്ടീന് 2 ഡ്രസ്സുള്ള, പക്ഷെ എല്ലാം ഈ വലിയ ബാർബീനാണ്. എൻ്റെ ഉപ്പച്ചൊക്കെ പറയും എന്നെ പോലെ ഉണ്ട് കാണാൻ ഈ ബാർബീനെ. വലിയ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ഇതിന്റെ കാലൊക്കെ എന്താ ചെയ്യുന്നത്? കാലൊക്കെ കുടിക്കുന്നു. ഇതിന്റെ കാലൊക്കെ കുടിക്കുന്നു. ഇതിനോട് ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് ഒരു മലിഞ്ഞ ഒട്ടിയ ഒരു ബാർബി. അപ്പോൾ അതിൻ്റെ കുട്ടി കുറച്ചും കൂടി ഒരു തടിയുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒരു കുഞ്ഞു തടിയുണ്ട്, ആവശ്യത്തിനൊക്കെ തടിയുണ്ട്. പക്ഷെ ഈ അതിൻ്റെ അമ്മ മാത്രം ഒരു മെലിഞ്ഞ ഒട്ടി സാറ്. അപ്പോൾ പക്ഷെ അതിൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ കുറച്ചും കൂടി തടി തോന്നുന്നുണ്ട് അല്ലേ. എനിക്ക് ആ കുഞ്ഞിനെ എല്ലാം ഇഷ്ടം തോന്നി. നിങ്ങൾക്ക് ഇഷ്ടമായോ? അതിൻ്റെ കാലും കൈയും നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലാക്കാം. ഇപ്പോൾ ആ കുഞ്ഞും ബാർബിയും കൂടി ഒരു വിരുന്ന് പോവാണ്. ബാഗൊക്കെ ഇട്ടിട്ട് ടും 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 വിരുന്ന് പോയി. എന്നിട്ട് അവരെ ഇങ്ങോട്ട് വിളിച്ചു. അപ്പൊ രണ്ട് നിറണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. 1 റോസും 1 കാപ്പി. അപ്പൊ ഇത് ഹെലികോപ്റ്റർ കേട്ടോ. നമ്മളെ കൈയിനനുസരിച്ചിട്ട് പോകുന്ന ഒരു ഹെലികോപ്റ്റർ മേൽക്കോ. അപ്പൊ മേൽക്കുമ്പോ അതിക്ക്
അത് ഇതിന്റെ ചായച്ചേരാട്ടോ. ഞങ്ങൾ തീരെ എടുത്തില്ല. ഞാൻ ഇങ്ങനെ ആക്കി കാണിച്ചു തരാട്ടോ. ചിക്ക് പറത്താ പേടിയായിട്ട് സാറ് വേറെ. അയ്യോ ഞാൻ രക്ഷപ്പെട്ടു. അയ്യോ എനിക്ക് പേടി കേട്ടോ. ഇതിന്റെ അടുത്തേക്കേ ഞാൻ പോയിട്ടില്ല. എനിക്ക് നല്ല പേടി കേട്ടോ. ഞാനൊക്കെ ആ അടുത്തേക്കേ പോവാൻ അവിടെ ഒരു മുക്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ഞാൻ നടത്തിയിട്ട് കേട്ടോ. ഞാൻ എൻ്റെ മേത്ത് അത് തട്ടുമോ എനിക്ക് പേടിയിട്ട് ഞാൻ ആ സ്ഥലത്തേക്ക് പോയിട്ട് ലാസ്റ്റ് ചിലപ്പോൾ ഇല്ലാതെ എവിടെയെങ്കിലും മുട്ടിയിട്ട് താവ് കേട്ടോ. നമ്മളെ കൈനനുസരിച്ചിട്ടാണ് പോകണം കേട്ടോ. ടോയ്സ് കണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയണ്ട്. ഇനി അടുത്തത് വരാൻ പോകുന്നത് ഷേൻ്റെ ഒരു അടിപൊളി ആയിട്ടുള്ള ഒരു 4x4 RC കാറുണ്ട്. അതിൻ്റെ റിവ്യൂ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം. അതും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,